അഹങ്കാരം ആപത്താണ്. പച്ചപ്പട്ടുടുത്ത കാട്ടിൽ വായൻ എന്നൊരു മാനുണ്ടായിരുന്നു. അവൻ വളരെ വേഗത്തിലോടുന്നതിൽ വലിയ അഹങ്കാരിയായിരുന്നു. ഈ കാട്ടിൽ എന്നേക്കാൾ വേഗത്തിലോടുന്ന ഒരു ജീവിയുമില്ല. വായൻ എല്ലാവരോടും പറയും, ഞാനാണ് വേഗതയുടെ രാജാവ്. സൗമ്യ എന്നൊരു മുയൽവായന്റെ കൂട്ടുകാരിയായിരുന്നു. വായന്റെ അഹങ്കാരം സൗമ്യയ്ക്ക് ഒട്ടുമിഷ്ടമായില്ല. ഒരു ദിവസം വായൻ ഒരു പുതിയ വഴി കണ്ടുപിടിച്ചു. ഈ കുറുക്കുവഴിയിലൂടെ ഓടിയാൽ എളുപ്പം അക്കരെയെത്താം, അവൻ സൗമ്യയോട് പറഞ്ഞു. വേണ്ട വായൻ, ആ വഴിയിൽ നിറയെ വള്ളികളാണ്. ശ്രദ്ധിച്ചു പോകണം. സൗമ്യ അവനെ വിലക്കി. മെല്ലെ പോകുന്നതാണ് നല്ലത്. വായൻ ചിരിച്ചു. മെല്ലെ പോവാനോ? എനിക്കോ? സൗമ്യ, നിന്റെ പേടി നിനക്ക് മതി. ഞാൻ ഇപ്പോൾ തന്നെ പറക്കും. വായൻ തന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് കുറുക്കുവഴിയിലൂടെ പാഞ്ഞു. അവൻ ചുറ്റും ശ്രദ്ധിച്ചതേയില്ല. പെട്ടെന്ന് കാൽ ഒരു കട്ടിയുള്ള വള്ളിയിൽ കുടുങ്ങി. വായൻ നിലത്തേക്ക് വീണു. അവന്റെ കാലിന് നല്ല വേദനയെടുത്തു. കുറച്ചു കഴിഞ്ഞ് സൗമ്യ പതുക്കെ സുരക്ഷിതമായ പഴയ വഴിയിലൂടെ അവിടെയെത്തി. വായൻ കരയുകയായിരുന്നു. അഹങ്കാരം ആപത്താണ് വായൻ, സൗമ്യ പതിയെ പറഞ്ഞു. വേഗതയല്ല, ശ്രദ്ധയാണ് പ്രധാനം. വായൻ തലകുനിച്ച് സമ്മതിച്ചു. അഹങ്കാരം ആപത്താണ്. പച്ചപ്പട്ടുടുത്ത കാട്ടിൽ വായൻ എന്നൊരു മാനുണ്ടായിരുന്നു. അവൻ വളരെ വേഗത്തിലോടുന്നതിൽ വലിയ അഹങ്കാരിയായിരുന്നു. ഈ കാട്ടിൽ എന്നേക്കാൾ വേഗത്തിലോടുന്ന ഒരു ജീവിയുമില്ല. വായൻ എല്ലാവരോടും പറയും, ഞാനാണ് വേഗതയുടെ രാജാവ്. സൗമ്യ എന്നൊരു മുയൽവായന്റെ കൂട്ടുകാരിയായിരുന്നു. വായന്റെ അഹങ്കാരം സൗമ്യയ്ക്ക് ഒട്ടുമിഷ്ടമായില്ല. ഒരു ദിവസം വായൻ ഒരു പുതിയ വഴി കണ്ടുപിടിച്ചു. ഈ കുറുക്കുവഴിയിലൂടെ ഓടിയാൽ എളുപ്പം അക്കരെയെത്താം, അവൻ സൗമ്യയോട് പറഞ്ഞു. വേണ്ട വായൻ, ആ വഴിയിൽ നിറയെ വള്ളികളാണ്. ശ്രദ്ധിച്ചു പോകണം. സൗമ്യ അവനെ വിലക്കി. മെല്ലെ പോകുന്നതാണ് നല്ലത്. വായൻ ചിരിച്ചു. മെല്ലെ പോവാനോ? എനിക്കോ? സൗമ്യ, നിന്റെ പേടി നിനക്ക് മതി. ഞാൻ ഇപ്പോൾ തന്നെ പറക്കും. വായൻ തന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് കുറുക്കുവഴിയിലൂടെ പാഞ്ഞു. അവൻ ചുറ്റും ശ്രദ്ധിച്ചതേയില്ല. പെട്ടെന്ന് കാൽ ഒരു കട്ടിയുള്ള വള്ളിയിൽ കുടുങ്ങി. വായൻ നിലത്തേക്ക് വീണു. അവന്റെ കാലിന് നല്ല വേദനയെടുത്തു. കുറച്ചു കഴിഞ്ഞ് സൗമ്യ പതുക്കെ സുരക്ഷിതമായ പഴയ വഴിയിലൂടെ അവിടെയെത്തി. വായൻ കരയുകയായിരുന്നു. അഹങ്കാരം ആപത്താണ് വായൻ, സൗമ്യ പതിയെ പറഞ്ഞു. വേഗതയല്ല, ശ്രദ്ധയാണ് പ്രധാനം. വായൻ തലകുനിച്ച് സമ്മതിച്ചു.